അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജമാഅത്തിൽ ഇമാമിന് കസേരയിലോ അല്ലെങ്കിൽ മുസല്ലയിലോ ഇരുന്ന് ഇമാമത്ത് നിൽക്കൽ അനുവദനീയമാണോ? പ്രാമാണികമായിട്ടൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിൽക്കാൻ കഴിയും.
ഇതാണ് ഒരു ഹദീസ്. ഇനി ആയിഷ റളിയല്ലാഹു അൻഹയുടെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഉബൈദുല്ലാഹ് ഇബ്നു അബ്ദുല്ലാഹ് എന്നിവർ പറയാം, അബ്ദുല്ലാഹ് എന്നിവരുടെ പുത്രൻ ഉബൈദുല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, ദഖൽതു അലാ ആയിഷത്ത, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ചെന്നു. ഫഖൽതു ലഹാ, ഞാൻ അവരോട് ചോദിച്ചു, അലാ തുഹദ്ദിസീനി അൻ മറദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ച സമയത്തെ ആ അവസ്ഥ എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന്. ഖാലത് ബൽ, അതെ സമ്മതിച്ചു ആയിഷ ബീവി, അവരോട് പറഞ്ഞു കൊടുക്കാൻ സമ്മതിച്ചു. എനിക്ക് വേണം.
ബാക്കിലോട്ട് നീങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിലേക്ക് അബൂബക്കറിനോട് ആംഗ്യം കാണിച്ചു. പിന്തി നിൽക്കണ്ട എന്ന് നിറർദ്ദനക്കാൻ. എന്നിട്ട് നബിയെ കൂട്ടിക്കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, രണ്ടുപേര് കൂട്ടിട്ടാണ് നബി കൊണ്ടുവരുന്നത്, അജ്ലിസാനി ഇലാ ജംബി, അബൂബക്കറിന്റെ സൈഡക്ക് എന്നെ ഇരുത്തിയാലും. അജ്ലസാഹു ഇലാ ജംബി അബൂബക്കർ, അപ്പൊ അങ്ങനെ അബൂബക്കർ അള്ളാഹുവിന്റെ പാർശ്വത്തിൽ സൈഡിൽ കൊണ്ട് നബിയെ ഇരുത്തി അവർ രണ്ടുപേരും കൂടി. അബൂബക്കർ യുസല്ലി വഹുവ ഖായിമുൻ ബിസലാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാ ഇരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തെ പിന്തുടർന്ന് അബൂബക്കർ അള്ളാഹു നിന്നുകൊണ്ട് നിസ്കരിക്കുന്നു. വന്നാസി യുസല്ലുന ബിസലാത്തി അബൂബക്കർ, അബൂബക്കർ അള്ളാഹുവിന്റെ സലാത്തിനെ പിന്തുടർന്ന് ജനങ്ങളും നിസ്കരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന നിസ്കരിക്കുന്നത്. അപ്പൊ നബി ഇരുന്ന് നിസ്കരിക്കുന്നു, നബിയുടെ നിസ്കാരത്തെ തുടർന്ന് അബൂബക്കർ അള്ളാഹു നിസ്കരിക്കുന്നു നിന്നുകൊണ്ട്, അബൂബക്കർ അള്ളാഹുവിനെ തുടർന്നുകൊണ്ട് എന്ന് പറഞ്ഞാല് തക്ബീർ ഇറക്കി അബൂബക്കർ അള്ളാഹു ഉറക്കെ പറയും. അപ്പൊ അത് കേട്ടിട്ട് ജനങ്ങള് ഉറക്കെ തക്ബീറൊക്കെ ചൊല്ലി അബൂബക്കർ അള്ളാഹുവിനെ പിന്നെ നിസ്കാരത്തിന്റെ ഫോളോ ചെയ്യണം. പാല ഉബൈദില്ലാഹ് ഉബൈദുള്ള നിസ്കരിക്കൽ, വലിയ പാവിധി ഇരുന്ന് നിസ്കരിക്കുന്ന ആൾക്ക് അനുവദനീയമാണ്. വറാഹൽ
നിന്ന് നിസ്കരിക്കാൻ കഴിയുള്ളവർ തുടരാം എന്ന് അഭിപ്രായം ഷാഫി മദാബിൽ ഉണ്ടെങ്കിലും, അങ്ങനെ തുടരുമ്പോൾ അവര് നിന്ന് തന്നെയാണ് നിസ്കരിക്കേണ്ടത് എന്നൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലും ജമാഅത്തായിട്ട് നിന്ന് നിസ്കരിക്കാൻ കഴിയുള്ള ഒരാളെ പകരം നിർത്തൽ എന്ന് പറഞ്ഞാൽ, അവിടെ ഒരു ഇമാമുണ്ട്, അയാൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുള്ളൂ. ഇപ്പം പള്ളിയിൽ സ്ഥിരമായിട്ടുള്ള ഒരു ഇമാമുണ്ട്, അയാൾക്ക് പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റില്ല, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാവുന്ന അവസരത്തിൽ അയാൾക്ക് ഇമാമായി നിൽക്കാൻ പറ്റുമെങ്കിലും അയാള് നിൽക്കാൻ കഴിയുന്ന ഒരാളെ പകരക്കാരനായിട്ട് ഇമാമായിട്ട് നിശ്ചയിച്ച് നിർത്തല് ആണ് ഉത്തമം. എന്തിന്, എന്ത് എന്തുകൊണ്ടാണ് ഉത്തമമാണ് പറയുന്നത്? തെളിവെന്താണ്? കമസ്തഹലഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകരക്കാരൻ നിർത്തിയ പോലെ അബൂ ഹുറൈറയോട് നിസ്കരിക്കാൻ പറഞ്ഞല്ലോ. വലി അന്ന ഫീഹി ഖുറൂജൻ മിൻ ഖിലാഫി, മാത്രമല്ല ഖിലാഫിൽ നിന്ന് ഖുറൂജ് ആവരും അതിലുണ്ട്, അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറത്തിറക്കാം. കാരണം ഷാഫി മദ്ഹബിൽ ഇതിൽ ഇപ്പോൾ അനുകൂല അഭിപ്രായം ഉണ്ട്, ഇരിക്കുന്ന നിസ്കരിക്കുന്ന ഇമാമിനെ തുടർന്നുകൊണ്ട് പിന്നെ നിന്ന് നിസ്കരിക്കുന്നവർ തുടരാമെങ്കിലും അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യ, നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ആള് കഴിയുന്ന ആളെ ഏൽപ്പിക്ക നിസ്കാരം ഇമാമത്ത്, അങ്ങനെ ചെയ്യലാണ് ഏറ്റവും ഉത്തമം എന്നതാണ്. നിസ്കരിക്കുന്ന ആളോട് തുടരൽ തടഞ്ഞവരുടെ ഖിലാഫ്, അത് പറ്റില്ല എന്ന അഭിപ്രായം ഉള്ളവരുണ്ട്. നിസ്കാരത്തിന്റെ പൂർണ്ണ രൂപം അതിലേക്ക് ഏറ്റവും അടുത്തതും പൂർണ്ണതയുള്ളതും നിന്ന് നിസ്കരിക്കുന്ന നിസ്കാരാണല്ലോ. അതുകൊണ്ട് രണ്ടാമത്തെ ഉത്തരം,
നബി പറഞ്ഞതായിട്ടുള്ള ഒരു ഹദീസ്. ഇനി ഇരുന്ന് നിസ്കരിക്കുന്ന ആളെ പിറകിൽ കഴിവുണ്ടെങ്കിലും, നിൽക്കാൻ കഴിവുണ്ടെങ്കിലും ഇരുന്ന് തന്നെ നിസ്കരിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞവർ തെളിവ് പറയുന്നത് ഇന്നമാ ജുഅല ഇമാമു ലിയുതമ്മ ബിഹി ഫൈദാ കബ്ബറ ഫകബ്ബറു ഫൈദാ റകഅ ഫർകഉ ഫൈദാ സല്ലാ ഫസല്ലു ജുലൂസന ജമാഉ. ഇമാമു നിസ്കരിക്കുകയാണെങ്കിൽ നിങ്ങളും എല്ലാവരും ഇരുന്ന് നിസ്കരിക്കുക എന്ന് പറഞ്ഞ ഹദീസാണ് തെളിവായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കുറച്ചുകൂടെ യഥാർത്ഥ വായിക്കാണ്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും അത് ബാക്കി ഭാഗം കൂടി വായിക്കാം ഇൻഷാല്ലാ, പിന്നീട് വായിക്കാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. വഹ്ദജ് ശാഫിഈ വൽ സഹാബ, ഇമാം ശാഫിഈ അലൈഹി റഹ്മത്തുള്ളാ അദ്ദേഹത്തിന്റെ സഹാബും തെളിയിപ്പിച്ചിരിക്കുന്നു ബി ഹദീസി ആയിഷത്ത റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസ് കൊണ്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട് എന്ന വിഷയത്തിൽ പറഞ്ഞു.
കഴിയുന്ന ഒരാൾക്ക് മുമ്പ് നിസ്കരിക്കാൻ കഴിയാത്തൊരു ഇമാമിന് തുടരെയാണ് മഹ്മൂമുകളെങ്കിൽ നിൽക്കാൻ കഴിയുന്ന മഹ്മൂമുകൾ നിന്ന് തന്നെ നിസ്കരിക്കണം എന്നതിന് ഈ ഹദീസ് തെളിവാണതാണ്. മുമ്പ് പറഞ്ഞ ഇമാമ ഇരുന്ന് നിസ്കരിക്കണമെങ്കിൽ നിങ്ങളും എല്ലാവരും ഇരുന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞ ഹദീസിനെ ഈ ഹദീസ് കൊണ്ട് ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്, നിസ്ക ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. കാരണം ഈ ഹദീസാണ് അവസാനം വന്ന ഹദീസ് കൂട്ടത്തിൽ, ഈ താരതമ്യമാണ് മറ്റൊരു കുറച്ചുകൂടി മുമ്പുള്ളതാണ്. ഇത് നബിക്ക് രോഗം ബാധിച്ച് നബി ആ രോഗത്തിൽ അങ്ങ് മരിക്കുകയും ചെയ്തു, വഫാത്തായും ചെയ്തു. ആ സമയത്ത് ഉള്ള ഹദീസാണുള്ളത്. പിന്നെ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഫൈനലാരിക കാരണം അത് കാരതി മറവി കബര ഹദാബിസമാൻ, നബി രോഗം ബാധിച്ച സമയത്ത് ഹീന രോഗം ബാധിച്ച് മരിച്ച മരണം സംഭവിച്ച രോഗത്തിൽ
ജസാകല്ലാഹ്.